ഹായ് രമേശേട്ടാ, ഇവർക്ക് എന്താ പറ്റിയേ? നിങ്ങള് എന്തിനാ ഇങ്ങനെ ചിരിക്കണേ? ചുമ്മാ ആര്യ പറയാൻ പോകുന്ന തമാശകൾ ഓർത്ത് ഞാൻ ചിരിച്ചാണ്. എന്തിനാ രമേശേട്ടനെ ചിരിക്കണേ? രമേശേട്ടൻ പറഞ്ഞ തമാശ ഓർത്ത് ഞാൻ ചിരിച്ചതാ. ഞാനേ രാവിലെ ഒന്ന് ചന്ത വരെ പോയായിരുന്നു. അയ്യോ, ഇതിലെന്താ ഇത്ര വലിയ തമാശ? ആര്യ പോകുമ്പോ ചന്തയിൽ എന്തെങ്കിലും ചന്ത തമാശ നടന്നു കാണും. ചന്ത ചെന്ന് ഞാൻ ആ മലക്കറി കടക്കാരനോട് പറഞ്ഞു എനിക്ക് അര കിലോ തക്കാളി വേണമെന്ന്. അപ്പൊ അയാള് പറയാ അര കിലോ ആയിട്ട് തരാൻ പറ്റില്ല, ഒരു കിലോ ആയിട്ടേ തരുള്ളൂ എന്ന്. അപ്പൊ ഞാൻ അയാളോട് പറഞ്ഞു ഒരു കിലോ രണ്ട് പാക്കറ്റ് ആക്കിയിട്ട് അര കിലോ എനിക്ക് തരാൻ, അര കിലോ വേറെ ആർക്കെങ്കിലും കൊടുക്കാം. എന്നിട്ട് ഞാൻ അവിടുന്ന് ബസ് കയറി. അപ്പൊ കണ്ടക്ടർ എന്നോട് ചോദിക്കാ എങ്ങോട്ടാ പോവേണ്ടത്. ഞാൻ പറഞ്ഞു എനിക്ക് എന്റെ വീട്ടിലോട്ടാ പോവേണ്ടതെന്ന്. അപ്പൊ കണ്ടക്ടർ എന്നോട് പറയാണേ അതല്ല എന്റെ ടിക്കറ്റ് എടുത്തോന്ന്. അപ്പൊ ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞേ നിങ്ങളുടെ ടിക്കറ്റ് ഞാൻ എങ്ങനെ എടുക്കാനാ, വെച്ചടുത്ത് പോയി നോക്കാം. പിന്നെ മുകേഷേട്ടാ, ഇന്നലെ ഞാനും രമേശേട്ടനും കൂടി ഡോക്ടറെ കാണാൻ പോയപ്പോഴേ ഡോക്ടർ എന്നോട് ചോദിക്കാ ഛർദിക്കാൻ വരുന്നുണ്ടോന്ന്. അപ്പൊ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഞാൻ അങ്ങ് വരുന്നില്ല, ഡോക്ടർ തനിയെ പോയി ഛർദിച്ചാ മതി. പിന്നെ ഇപ്പൊ ഞാൻ വരുന്ന വഴിക്കേ നമ്മുടെ ഡോക്ടറെ കണ്ടായിരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞു മുകേഷേട്ടനെയും രമേശേട്ടനെയും അന്വേഷിച്ചതായിട്ട് പറയാൻ. അപ്പൊ ഞാൻ ഡോക്ടറോട് ചോദിച്ചു ഇവർ രണ്ടുപേരും എന്താ കളഞ്ഞു പോയോ അന്വേഷിക്കാൻ? നല്ല ടോക്ക്, നല്ല തമാശ. ആര്യ ഹാപ്പി ആണല്ലോ? ഞാൻ ഹാപ്പിയാ, ഒരു സങ്കടവും ഇല്ലല്ലോ. ഒരു സങ്കടം ഇല്ല, അതാണ് ഞങ്ങളുടെ ആവശ്യം. ഉഷേട്ടാ, ചെറിയൊരു പ്രശ്നം പറ്റിപ്പോയി. ഇത് പിഷാരയുടെ റിസൾട്ടാ പരിശോധിച്ചാ, ഇത് ആര്യയുടെ റിസൾട്ടാ. ഇത് പേര് തമ്മിൽ അങ്ങാടി മാറിപ്പോയി. ആ ടൈപ്പ് ചെയ്യുന്ന പെണ്ണിന് വെച്ചൊരു തെറ്റാണത്. ശരിക്കും പിഷാരടിക്കാൻ അസുഖം. അല്ല, ഇത് ചിലപ്പോ ഡോക്ടറിനെ തെറ്റി കൂടാത് അങ്ങനെ ഇല്ലല്ലോ. അല്ല, ഡോക്ടറിനെ തെറ്റി പറ്റിയതാവാലോ. ആവാലോ, എനിക്കാണ് അസുഖം. ചേട്ടാ, ഒരാള് റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ നിൽക്കുവായിരുന്നേ, പെട്ടെന്ന് ഇവിടെ ഒരു അനൗൺസ്മെന്റ്, വേണാട് എക്സ്പ്രസ് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നു. ഇത് കേട്ടിട്ട് പ്ലാറ്റ്ഫോമിൽ നിന്ന് ആണെങ്കിൽ പാളത്തിലേക്ക് ഒരു ഒറ്റ ചാട്ടം വെച്ചു കൊടുത്തോ. കാശ്, കാശ് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, കാശ് തരണം. പിന്നെ കാശാ എടോ, താനല്ലോ പറഞ്ഞത് പഴയതുപോലെ ആൾക്കാർ താൻ പറഞ്ഞ തമാശ ഒന്നും ചിരിക്കണില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഇവിടെ വന്ന് പറയണത് തനിക്ക് അസുഖമാണെന്ന് പറഞ്ഞു പറഞ്ഞാ, അപ്പൊ എനിക്ക് ആ കാശ് തരണ്ടേ? കാശ് തന്നെ, അല്ലാണ്ട് ഞാൻ പോകില്ല. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവൻ വന്ന് പറഞ്ഞോ ആ പഴയ പോലെ ഒന്നും ആരും ചിരിക്കുന്നില്ല, അതുകൊണ്ട് എന്ത് പറഞ്ഞാലും ഞങ്ങളൊക്കെ ചിരിക്കുന്ന ഒരു അസുഖം ഉണ്ടെന്നൊക്കെ പറയാ. നിങ്ങൾ എന്നോട് പറഞ്ഞു, ഇവന് പറയാൻ പറഞ്ഞു. എന്നിട്ട് എത്ര രൂപ തരാന്ന് പറഞ്ഞു? 5000 രൂപ. അമ്മ, ഇവിടെ പ്രോഗ്രാം തുടങ്ങുന്ന സമയം ആ 5000 രൂപ ഞാൻ തന്നേക്കാം, നിങ്ങൾ പോ. ചേട്ടൻ തരുമോ? ആ, ഞാൻ തന്നേക്കാം, പോ. എന്നൊരു സത്യം ഞാൻ പറയട്ടെ, ചേട്ടനാണ് അസുഖം. ഇന്നു മുതൽ ചേട്ടൻ എന്ത് പറഞ്ഞാലും എല്ലാരും ചിരിച്ചോളണം, വിഷമിപ്പിക്കരുത്, വയലന്റ് ആകും. താനിത് എന്തൊക്കെയാ പറയുന്നത്? ഞാൻ ആകാശ് തരാന്നല്ല പറഞ്ഞു, ഇവിടെ പ്രോഗ്രാം തുടങ്ങുന്ന സമയമായി. മാറ്റി മറിച്ച ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊള്ള ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഈ ബഡായി ബംഗ്ലാവില് ശരിയായിട്ടുള്ള ഹൃദയത്തിൽ നിന്ന് വരുന്ന തമാശകൾ പറഞ്ഞ് ഓഡിയൻസിനെ ചിരിപ്പിക്കാമെങ്കിൽ ഇവിടെ നിന്നാ മതി, അല്ലെങ്കിൽ പോകാം എല്ലാവർക്കും. അല്ലേ, നീ എവിടെ പോകുന്നു? അല്ല, ഈ ചിരിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ നിന്നാ മതി എന്ന് പറഞ്ഞില്ലേ, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല.